നിങ്ങളെ പ്രസവിച്ച നിങ്ങളെ ഉമ്മ പിണങ്ങുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ മോളെ? നിങ്ങളെ പോറ്റി വളർത്തിയ വാപ്പ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആ പ്രിയപ്പെട്ട വാപ്പ നിങ്ങളോട് പിണങ്ങിക്കഴിയുന്നത് ഇഷ്ടമാണോ പിങ്ങളെ? ഇഷ്ടമല്ലല്ലോ. അതുപോലെയാണ് അതുപോലെയാണ് നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയും എന്ന് മറക്കല്ലേ മറക്കല്ലേ. ആ ഉമ്മ നിങ്ങളോട് പിണങ്ങാൻ പാടില്ല, ആ ബാപ്പ നിങ്ങളോട് പിണങ്ങാൻ പാടില്ല, ആ ഉമ്മയും ബാപ്പയും നിങ്ങളോട് പിണങ്ങാൻ പാടില്ല, നിങ്ങളിൽ നിന്ന് അകന്നു കഴിയാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, എത്ര മരുമക്കളാണ് ഭർത്താവിന്റെ ഉമ്മയോടും ബാപ്പയോടും പിണങ്ങിക്കഴിയുന്നത്? നിങ്ങൾ പലതും പറയും, ഉസ്താദെ കുടുംബത്തിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിൽ എന്റെ വാപ്പ എന്റെ ഭർത്താവിന്റെ ഉമ്മ അങ്ങനെയാണ്, വാപ്പ ഇങ്ങനെയാണ്. ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ഉമ്മയും ബാപ്പയൊക്കെ നല്ല വഴിയിൽ വരാനുള്ള മാർഗങ്ങൾ അറിവിന്നിലാവിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ശ്രദ്ധയോടെ കേട്ടിരിക്കണം നമ്മള്. ഉമ്മയെയും വാപ്പയെയും സ്വന്തം ഉമ്മയെ പോലെ വാപ്പയോലെ കാണാൻ കഴിയണം നമുക്ക്. അതിനാദ്യം വേണ്ടത് എന്തെന്നറിയോ? ആദ്യമായിട്ട് കുടുംബ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമോളെ കല്യാണം കെട്ടിച്ചഴക്കുന്ന ആ വീട്ടിലുള്ള ഉമ്മയും വാപ്പയും കുറിച്ച് നല്ലത് പറഞ്ഞു കൊടുക്കണം നമ്മൾ. ആദ്യം തന്നെ അമ്മായുമ്മ അമ്മോഷം കാക്ക എന്ന ഒരു വലിയൊരു സംഭവമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കരുത്. ഇവിടത്തെ ഉമ്മ അവിടത്തെ ഉമ്മ അല്ലേ, അത് കേൾക്കാൻ എന്തൊരു സൗന്ദര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടത്തെ ഇപ്പൊ നമ്മുടെ ഉമ്മാനെ കുറിച്ച് വാപ്പാനെ കുറിച്ച്, ഇവിടത്തെ ഉമ്മ ഇവിടത്തെ വാപ്പ, അവിടത്തെ ഉമ്മ വാപ്പ മാഷാ അല്ലാ, അവിടത്തെ ഉമ്മ അവിടത്തെ വാപ്പ അല്ലേ, അങ്ങനെ പറയണം നമ്മൾ. കുന്നത്തുമ്മ എന്നൊക്കെ പറയും പോലെ, ഇന്ന് കുന്നത്തുമ്മാന്റെ വീട്ടിൽ പോയിരുന്നു. അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ. അവിടുത്തെ പേരക്കുട്ടി സുഖമില്ലാതെ കിടക്കുകയാണ്, നീർനായയുടെ കടി കെട്ടിട്ട് സുഖമില്ലാതെ കിടക്കുകയാണ്. അല്ലാഹു പരിപൂർണ ഷിഫ കൊടുക്കട്ടെ, പരിപൂർണ ആഫിയത്ത് കൊടുക്കട്ടെ. ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അല്ലാഹു റാഹത്തും സമാധാനം കൊടുക്കുമാറാവട്ടെ. പറഞ്ഞു വരുന്നത് ഇവിടത്തെ ഉമ്മ അവിടത്തെ ഉമ്മ എന്ന വാക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ അമ്മായിമ്മ എന്നുള്ളത് തൽക്കാലം ഇൻഷാ അല്ലാഹ് പലരും ചിലപ്പോൾ ദുആവാസ്യത്തിൽ എഴുതാറുണ്ട്, അമ്മായിമ്മയുടെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ ദുആക്കുക. ആ വാക്ക് ഞങ്ങൾ മനഃപൂർവ്വം അങ്ങ് ഡിലീറ്റ് ആക്കലാണ്, കാരണം അങ്ങനെ നമ്മൾ പറയരുത്. അത് നമ്മുടെ ഉമ്മയാണ്, അത് നമ്മുടെ ഉമ്മയാണ്. അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും വളർന്നു വരുന്ന പെൺമക്കൾക്ക് ആദ്യം കൊടുക്കുന്ന ഇഞ്ചക്ഷൻ എന്തായിരിക്കണം? ഉമ്മയുടെയും വാപ്പയുടെയും മഹത്വം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങളുടെ മഹത്വം മാത്രമല്ല, പൊന്നുമോളോട് പറയാം, മോളെ നീ പ്രിയപ്പെട്ട ഒരു ഭർത്താവിന്റെ കൂടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെ വീട്ടിലേക്ക് പോകുമ്പോ അവിടുത്തെ ഉമ്മയും ബാപ്പയും നല്ലതുപോലെ ആദരിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം. അവരുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആദ്യമായിട്ട് ഭർത്താവിന്റെ ഉമ്മയെയും ബാപ്പയെയും കുറിച്ച് നല്ലത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് കുടുംബ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് നമ്മൾ മറന്നു പോകരുത്. കാരണം എന്തെന്നറിയോ? മഹാനായ ബഹുമാനപ്പെട്ട ഉമ്മ മുആസ് റളിയല്ലാഹുവിന്റെ ചരിത്രം അറിയുമോ നിങ്ങൾക്ക്? ഉമ്മ മുആസ് റളിയല്ലാഹു അൻഹു, അവിടത്തെ കൂടെ ഞങ്ങൾക്ക് സ്വർഗം നൽകണേ റബ്ബേ. കുടുംബജീവിതത്തിന്റെ ചരിത്രങ്ങൾ പറയുമ്പോ വിപ്ലവം സൃഷ്ടിച്ച കുടുംബജീവിതമായിരുന്ന ഉമ്മ മുആസ് റളിയല്ലാഹുവിന്റെ കുടുംബജീവിതത്തിന്റെ കഥകൾ കേൾക്കുമ്പോൾ, ഉമ്മ മുആസ് റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ പുന്നാര് മോളെ വിവാഹം ചെയ്തയക്കുന്നതിന് മുമ്പ് പുന്നുമോളോട് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്, മോളെ നീ നാളെ മുതൽ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചുകൊണ്ട് പുതുതാരിയായി പോവേണ്ടവളാണ്. നീ നാളെ നിന്റെ ജീവിതത്തിൽ പരിചയമില്ലാത്ത മറ്റൊരു വീട്ടിലേക്ക് നീ പോവേണ്ടവളാണ്. നിങ്ങളെ പെൺമക്കൾക്കെല്ലാം എന്റെ മാതാപിതാക്കളെ നിങ്ങൾ അങ്ങനെ ഉപദേശം കൊടുക്കണമെന്നാണ്, നിങ്ങളെ പെൺമക്കൾക്ക് നിങ്ങൾ അങ്ങനെ ഉപദേശം കൊടുക്കണമെന്നാണ്, അങ്ങനെ ഉപദേശിക്കണമെന്നാണ്. ഓരോ പെൺകുഞ്ഞുങ്ങൾക്കും നിങ്ങൾ അങ്ങനെ നല്ല രൂപത്തിലുള്ള ഉപദേശം കൊടുക്കണമെന്നാണ്. കാരണം അമ്മായുമ്മ എന്നുള്ളത് കുടുംബത്തിൻ്റെ തണലാണ്. അമ്മായുമ്മയും ആ വീട്ടിലുള്ള ഉമ്മയും ബാപ്പയും കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ബറക്കത്താണ്. മറക്കല്ല മറക്കല്ലേ. ആ കുടുംബത്തിൽ അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ ബറക്കത്താണ്.
ആണ്. ഉമ്മ മുആസ് റളിയല്ലാഹു അൻഹ പ്രിയപ്പെട്ട പൊന്നുമോളോട് പറയുന്ന മോളെ, നാളെ മുതൽ നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് നീ കടക്കുകയാണ്. ഇന്ന് വരെ എനിക്ക് പരിചയമില്ലാത്തൊരു പൊന്നു ചെറുപ്പക്കാരന്റെ ഭാര്യയായിട്ടാണ് നീ കടന്നു പോകുന്നത്. ഒരു പുതിയ വീട്ടിലേക്ക് പുതിയ പെണ്ണായി പോവുകയാണ് മോളെ. ഒരു ഉമ്മയുടെ സമീപത്തേക്കാണ് നീ കടന്നു പോകുന്നത് മോളെ. ഒരു പുതിയ വാപ്പയുടെ സമീപത്തേക്കാണ് നീ കടന്നു പോകുന്നത് മോളെ. നീ സങ്കടപ്പെടാൻ പാടില്ല. നീ പുതിയ വീട്ടിലേക്കാണ് കടന്നു ചെല്ലുന്നതെങ്കിലോ ഈ ഉമ്മയെ പോലെ സ്നേഹം തരുന്ന ഉമ്മ നിന്റെ ഭർത്താവിന്റെ വീട്ടിലുണ്ട് മോളെ. നിന്റെ ഭർത്താവിന്റെ വീട്ടിലുണ്ട് മോളെ. വിവാഹത്തിൽ തയ്യാറെടുക്കുന്ന പൊന്നുമോൾക്ക് ഉമ്മ മുആസ് റളിയല്ലാഹു അൻഹ ഉപദേശം കൊടുക്കുകയാണ്. അറിവിനിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ, നമ്മൾ അങ്ങനെ നമ്മുടെ പെൺമക്കളെ ഉപദേശിക്കാറുണ്ടോ? അങ്ങനെ ഉപദേശിക്കണം പ്രിയപ്പെട്ട മാതാപിതാക്കളെ. ഉമ്മ മുആസ് എന്ന മഹദി തന്റെ പൊന്നുമോളോട് പറയാണ്, മോളെ നീ ആ ഭർത്താവിന്റെ കൂടെ വീട്ടിലേക്ക് ചെന്നാലോ, അവിടെ എന്നെ പോലെ സ്നേഹം തരാനൊരു ഉമ്മയുണ്ട് മോളെ. എന്നെ പോലെ സ്നേഹം തരാൻ ഒരു വാപ്പച്ചിയുണ്ട് മോളെ. എന്നെ പോലെ മാത്രമല്ല, എന്നെ പോലെ മാത്രമല്ല, എന്നെക്കാളും സ്നേഹം തരുന്ന ഉമ്മയുണ്ട് എന്നാണ് ഉമ്മ മുആസ് എന്ന മഹദി പൊന്നുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ്. കല്യാണത്തിൻ്റെ തലേ ദിവസം പൊന്നുമോളെ വിളിച്ചുകൊണ്ട് പറയുന്ന മോളെ, ഈ ഉമ്മയെക്കാളും സ്നേഹം തരുന്ന ഉമ്മയാണ് നിന്റെ ഭർത്താവിൻ്റെ ഉമ്മ. ഈ വാപ്പയെക്കാളും സ്നേഹം തരുന്ന വാപ്പയാണ് നിന്റെ ഭർത്താവിൻ്റെ വാപ്പ മോളെ. അതുകൊണ്ട് അവരും നിന്റെ ഉമ്മയും ബാപ്പയുമാണ്. അവർക്ക് നീ ഹൃദയമത്തെടുക്കണം പൊന്നുമോളെ. അവർക്ക് നീ ഹൃദയമത്തെടുത്തു കൊള്ളണം പൊന്നുമോളെ. അവരുടെ പൊരുത്തത്തിലാണ് അല്ലാഹുവിന്റെ പൊരുത്തമെന്ന് മറക്കല്ല. അവരുടെ പൊരുത്തത്തിലാണ് അല്ലാഹുവിന്റെ പൊരുത്തമെന്ന് മറക്കല്ല. ഉമ്മ മുആസ് എന്ന മഹദി പൊന്നുമോൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അവസാനിപ്പിച്ചിട്ടില്ല. നീ പുതുനാരനായി പുതുമാരിയായി കടന്നു ചെല്ലുമ്പോ നിന്റെ ജീവിതത്തിലേക്ക് അല്ലാഹു തന്ന അനുഗ്രഹമാണ് പ്രിയപ്പെട്ട പൊന്നു ഭർത്താവ്. ആ പൊന്നു ഭർത്താവിനെ ഒരിക്കലും തന്നെ നീ വേദനിപ്പിക്കാൻ പാടില്ല മോളെ. നിന്റെ കാരണം കൊണ്ട് ആ ഭർത്താവിൻ്റെയും നിന്റെ ഭർത്താവിൻ്റെ ഉമ്മയും ബാപ്പയും തമ്മതമ്മിൽ പിണങ്ങാൻ പാടില്ല. കാരണം എന്തെന്നറിയോ? അത് ഒരേ ചോറയിൽ പിറന്ന കുടുംബമാണ്. ആ കുടുംബത്തെ നിന്റെ കാരണം കൊണ്ട് അകറ്റാൻ പാടില്ല മോളെ. ആ കുടുംബം നിന്റെ കാരണം കൊണ്ട് അകലാ പാടില്ല പൊന്നു മോളെ. എന്തോരം നല്ല ഉപദേശമാണ് ഉമ്മ മുആസ് റളിയല്ലാഹു അൻഹ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് ആ പൊന്നു മോളെ മൈൻഡിലേക്ക് ഉമ്മയെ കുറിച്ചുള്ള പോസിറ്റീവ് ചിന്ത വരുന്നത്. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുമ്പോഴാണ് ആ ഭർത്താവിന്റെ വീട്ടിലുള്ള ഉമ്മയെയും വാപ്പിയുടെയോ ഒരു നല്ല ചിത്രം അവരെ മൈൻഡിലേക്ക് വരുന്നതെന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ആദ്യം നമ്മൾ കൊടുക്കേണ്ട ഫസ്റ്റ് ഇഞ്ചക്ഷൻ അതാണ്. നിന്റെ ഭർത്താവിന്റെ വീട്ടിലുള്ള ഉമ്മയും ബാപ്പയും ഉണ്ടല്ലോ, അത് നിന്റെ സ്വർഗം. നിന്റെ കാരണം കൊണ്ട് മോളെ, നമ്മുടെ കാരണം കൊണ്ട് ഒരു പ്രശ്നം അവിടെ ഉണ്ടാവരുത്. ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നാ ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഉമ്മ മുആസ് റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്ന നോക്കിയേ, ഞാൻ ചോദിക്കട്ടെ, എത്ര ഉമ്മമാര് ഉമ്മ മുആസ് എന്ന മഹദിയെ പിൻപറ്റാറുണ്ട്? അവര് പൊന്നുമോൾ കൊടുക്കുന്ന ഉപദേശത്തെ നമ്മളും ചെയ്യണം. കുടുംബജീവിതത്തിന്റെ വിജയം അങ്ങനെയാണ്. ഉസ്താദ് ഇനി എന്താ ചെയ്യുക? കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, പേടിക്കണ്ട, ഇപ്പോഴും കൊടുക്കാൻ നിങ്ങൾക്ക് ഉപദേശം. കാരണം എന്തെന്നറിയോ? ഉമ്മ മുആസ് എന്ന മഹദിയുടെ കുടുംബ ജീവിതത്തിന്റെ ചരിത്രം വിപ്ലവം തീർത്ത ചരിത്രമാണ്. പറയുന്നുണ്ട്, ചരിത്രം വീണ്ടും പറയുന്നുണ്ട്, ഇടക്കിടക്ക് ആ പൊന്നുമോള് വീട്ടിലേക്ക് വരുമ്പോഴെല്ലാം തന്റെ പൊന്നുമോൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ് ഉമ്മ മുആസ് എന്ന മഹദി കൊടുക്കുന്ന ഉപദേശമാണ്, മോളെ നിന്റെ ഉമ്മാനെ വെറുപ്പിക്കരുത് മോളെ, നിന്റെ വാപ്പാനെ വെറുപ്പിക്കരുത് മോളെ. ആ പ്രിയപ്പെട്ട പൊന്നുമോള് ചോദിക്കും, ഉമ്മ നിങ്ങളെ ജീവിതത്തിൽ ഞാൻ വെറുപ്പിച്ചിട്ടില്ലല്ലോ, എന്റെ വാപ്പാന് ഞാൻ ജീവിതത്തിൽ വെറുപ്പിച്ചിട്ടില്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കുമ്പോ ഉമ്മ മുആസ് റളിയല്ലാഹുവല്ലാ പറയുകയാണ്, ഞാൻ പറഞ്ഞത് എന്റെ കാര്യമല്ല, നിന്റെ ഭർത്താവിന്റെ ഉമ്മയെ കുറിച്ചാണ്, നിന്റെ ഭർത്താവിന്റെ വാപ്പയെ കുറിച്ചാണ്. അറിവിന്നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട
കേട്ട ചെറുപ്പക്കാരികളോട് ഞാൻ പറയട്ടെ, പുതുനാരിയായ കടന്നിയമ്മ, മരുമകളായ കടന്നിയമ്മ പെങ്ങളെ, നിങ്ങൾ നിങ്ങളെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ആ വീട്ടിലെ അണയാത്ത വിളക്കായി മാറണം മോളെ, ആ വീട്ടിലെ അണയാത്ത വിളക്കായി മാറണം പെങ്ങളെ, ഒരു പ്രകാശം വരുത്തുന്ന വിളക്കായി നിങ്ങൾക്കുള്ള മാറിക്കൂടെ. അല്ലാഹ് നമ്മുടെ കുടുംബജീവിതത്തിൽ സന്തോഷം തരട്ടെ. നിങ്ങളൊരു പ്രകാശിക്കുന്ന വിളക്കായിട്ടാണ് നിങ്ങൾ ആ കുടുംബത്തിലേക്ക് ചൊല്ലുന്നത്. കാരണം എന്തെന്നറിയോ, നിങ്ങളോട് നിങ്ങളെ ഉമ്മാക്കൊരിക്കലും വെറുപ്പുണ്ടാകൂല. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അമ്മായുമ്മ എന്ന് പറഞ്ഞാൽ നമ്മെ കൽപ്പിക്കാനുള്ളൊരു ഉമ്മയാണ്, അമ്മോഷം കാകായെന്ന് പറഞ്ഞാൽ നമ്മളെ കൽപ്പിക്കാനുള്ളൊരു മാപ്പയാണ്. അങ്ങനെയല്ല പെങ്ങളെ, അങ്ങനെയല്ല ചെറുപ്പക്കാരാ, അത് നമ്മളെ തെറ്റിദ്ധാരണയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവിനെ നിങ്ങളെ സെലക്ട് ചെയ്തതാരാണ്? ആ ഭർത്താവിൻ്റെ ഉമ്മയല്ലേ? ആ ഭർത്താവിൻ്റെ വാപ്പയല്ലേ? ആ കുടുംബത്തിലേക്ക് എത്രയോ മരുമക്കൾ അല്ലാഹു നൽകുമല്ലോ. അവരെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളാകുന്ന മരുമകളെ, നീയാകുന്ന നിന്നെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. കാരണക്കാര് ആരാണ്? ആ ഭർത്താവിൻ്റെ ഉമ്മയും ബാപ്പയുമാണ് എന്ന് നമ്മൾ മറക്കല്ലേ. അതൊരു സത്യാണല്ലോ. നമ്മുടെ ഭർത്താവിന്റെ വീട്ടിലെ പുതുനാരിയായി നമ്മൾ അവിടെ എത്തിപ്പെടാൻ കാരണം എന്താ? നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഭർത്താവിന്റെ ഉമ്മ അവരിങ്ങനെ പറയും ബാപ്പാനോട്, അല്ല നമ്മളെ കുഞ്ഞാപ്പൂനെ കൊണ്ട് നമ്മളെ സുഹേലിനെ കൊണ്ട് ഒരു കല്യാണം ഉണ്ടാക്കിച്ചിട്ടുണ്ട്, ഏഹ് നമ്മുടെ കുഞ്ഞൂനെ കൊണ്ടൊരു നമ്മളെ കുട്ടിമാനെ കൊണ്ടൊരു കല്യാണം ഉണ്ടാക്കല്ലേ. അപ്പൊ ചിലപ്പോ ബാപ്പ പറയും, ആ അതെന്ത് ഓനെ പണിക്കാവട്ടെ, പണിക്കായിട്ട് കല്യാണം ഉണ്ടാക്കാം, പണിക്കൊന്നും ആയിക്കോളുന്നേ, നമുക്കൊരു പെണ്ണ് തരാം. അങ്ങനെ തെരഞ്ഞ പെണ്ണാണ് നിങ്ങള്, അത് നിങ്ങൾ മറക്കരുത്. അപ്പൊ നിങ്ങളെ തെരഞ്ഞെടുത്തത് ആരാ? ആ വീട്ടിലെ ഉമ്മയും ബാപ്പയാണ് അല്ലേ? സത്യല്ലത്? ബാപ്പ പറയെന്തോ, ബാപ്പ പറയും അതിപ്പോ ഇനി പണിക്കായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോരെ, അല്ലാന്ന് കല്യാണൊക്കെ കഴിച്ചാ പിന്നെ പണിക്കായിക്കോളും എന്ന് പറഞ്ഞിട്ട് ബാപ്പാനെ സോപ്പിട്ട് തട്ടി, അതെങ്ങനെയാണോ ബാപ്പാനെ സോപ്പിടാ ഉമ്മമാരെ കൊണ്ട് കഴിയും അല്ലേ? അതെങ്ങനെയാണ്? വാഷ് പിടിച്ചിരിക്കണ ബാപ്പാരെ മുമ്പിൽ സോപ്പിട്ട നടക്കാത്ത എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, സോപ്പിട്ട് കൊടുത്താൽ മതി. ഇൻഷാല്ല നമ്മുടെ വാപ്പ എന്ന തണൽ, ആ തണലിന്റെ കീഴിലായിരിക്കണം നമ്മൾ, ആ വാപ്പ എന്ന തണലിന്റെ ചുവട്ടിലായിരിക്കണം നമ്മൾ. അതിന്റെ മുകളിലോട്ട് കയറുമ്പോഴാണ് അപകടം വരുന്നത്. മുകളിലോട്ട് കയറരുത് എപ്പോഴും. അതിന്റെ തായ്ഭാഗത്ത്, തായ്ഭാഗത്ത് മാത്രം അടഞ്ഞു കൂടുന്നവരാവണം നമ്മൾ. അല്ലാഹു നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും ദീർഘായുസ് കൊടുക്കട്ടെ. പറഞ്ഞു വരുന്നത്, അങ്ങനെ പെണ്ണ് കാണാൻ വന്നു, മാഷാ അല്ലാ നല്ല മോളാ, അല്ലാ നല്ല മോളാ, നല്ല സ്വഭാവമല്ല മോള. ആരെ പറ്റി? നിങ്ങളെ പറ്റിയിട്ട്, നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളെ ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയും തിരഞ്ഞെടുക്കാണ്. അപ്പോ അവിടെ ഇങ്ങനെ ഒരു പെണ്ണുണ്ട്, ഐ അതൊന്നും വേണ്ടാന്ന്, ഇവളെന്നെ മതി, ഇത് നല്ല മോളാ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ തിരഞ്ഞെടുത്തത് ആരാ? ഈ ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയാ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആരാ? ഈ ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയല്ലേ? മാഷാ അല്ലാ, കല്യാണം തീരുമാനിച്ചതിന് ശേഷം വലിയ സന്തോഷമാണ് നിങ്ങളെ കുറിച്ച് നിങ്ങളെ ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയും എത്ര മധുഹാണ് പറഞ്ഞത് അത് നിങ്ങൾക്കറിയോ? എന്റെ മരുമക്കളോട് ഞാൻ ചോദിക്കട്ടെ, അമ്മായിമ്മമാരുടെ കുറ്റം പറയുന്ന മരുമക്കളുണ്ടല്ലോ, അമ്മായിമ്മമാരുടെ കുറവ് പറയുന്ന മരുമക്കളുണ്ടല്ലോ, അവരോട് ഞാൻ വിനയത്തോടെ ചോദിക്കുകയാണ്, ഇതൊക്കെ നിങ്ങളെ കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ ഉസ്താദെ അങ്ങനെ ഇങ്ങനെ പറയുന്നത്? ഈ കല്യാണം കഴിയുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങളെ കുറിച്ച് എത്ര നന്മയാണ് നിങ്ങളെ ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞത് മോളെ, നിങ്ങളെ കുറിച്ച് എത്ര പ്രതീക്ഷയാണ് ഭർത്താവിന്റെ ഉപ്പയുടെ മനസ്സിലുള്ളത്. കല്യാണം കഴിഞ്ഞാൽ, നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ പറയാൻ തുടങ്ങി, എന്റെ കുടുംബത്തിലൊരു മരുമകൾ വരുന്നുണ്ട്, എന്റെ കുടുംബത്തിലൊരു മരുമകൻ വരുന്നുണ്ട്, അവൾ നല്ലവളാണ്, അവൾ അങ്ങനത്തെവളാണ്, അവൾ നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്, അവൾ നല്ലത് മാത്രം ചെയ്യുന്നവളാണ്, എനിക്ക് പ്രായമായല്ലോ, എനിക്ക് വിഷമമൊന്നല്ലോ, ഞങ്ങൾക്കൊരു തണലേകാ, ഞങ്ങളെ കുടുംബത്തിലൊരു മരുമകൾ വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് മോളെ നിങ്ങൾ വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് ചൊല്ലുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളെ കുറിച്ച് എത്രയോ സങ്കല്പങ്ങളാണ് ആ വീട്ടിലുള്ള ഭർത്താവിന്റെ ഉമ്മക്കും വാപ്പക്കും ഉള്ളതെന്ന് മറന്നു പോവല്ലേ. എത്ര വലിയ ആഗ്രഹത്തോടെ അവരെ കാത്തിരുന്ന മരുമകളാണ് നിങ്ങള്.
നിങ്ങൾക്ക് ഇങ്ങനൊരു സ്വീകരണം എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? പിറന്ന വീട്ടിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്വീകരണം കിട്ടിയിട്ടുണ്ടോ? പിറന്ന വീട്ടിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്വീകരണം കിട്ടിയിട്ടുണ്ടോ? ഭർത്താവിന്റെ വീട്ടുകാരെ, എത്ര മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളെ കാത്തിരിക്കുകയാണ്. എന്റെ വീട്ടിലേക്ക് ഒരു മരുമകൾ വരുന്നുണ്ടല്ലോ, എനിക്കൊരു താങ്ങും തണലും ആവാ, കരയുന്ന എനിക്ക് ഉമ്മാ, കരയല്ല ഉമ്മാ, കരയല്ല വാപ്പാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോ എന്റെ കൂടെ നിന്ന് തരാൻ, ഞാൻ കിടന്നിറങ്ങുമ്പോ എനിക്ക് സമാധാനത്തിന്റെ വാക്ക് പറഞ്ഞു തരാ, എനിക്ക് സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് എനിക്ക് കുളിക്കാനുള്ള വെള്ളം തരാ, എനിക്ക് സുഖമില്ലാതെ ഞാൻ കിടക്കുന്ന സമയത്ത് എന്റെ വസ്ത്രം വലക്കി തരാ, ഒരു പ്രകാശമില്ലാത്ത ഒരു പ്രഭയില്ലാത്ത എന്റെ കുടുംബത്തിലെ ഒരു പ്രകാശം ചെലുത്തുന്ന പെണ്ണായി മരുമകളായി എന്റെ കുടുംബത്തിലേക്ക് ഒരു മരുമകളെ കയറി വരുന്നുണ്ടല്ലോ അല്ലാ. എത്രയാണ് നിങ്ങളെ കുറിച്ച് നിങ്ങൾ അമ്മായി അമ്മ സന്തോഷം പറഞ്ഞത്? വരുന്ന ഫോൺ കോളിനൊക്കെ മറുപടി കൊടുക്കുന്നത് നിങ്ങളെ കുറിച്ചായിരുന്നുവല്ലോ. ആരെങ്കിലും ഫോൺ വിളിച്ചാല് സന്തോഷത്തോടെ പറയുന്നതെല്ലാം നിങ്ങളെ കുറിച്ചായിരുന്നുവല്ലോ മോളെ. അയൽപ്പക്കാര് വന്നുകൂടി ചർച്ച ചെയ്യുമ്പോ അവിടെയെല്ലാം ചർച്ച ചെയ്യുന്നത് വീട്ടിലേക്ക് കയറി വരാനുള്ള മരുമകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് അല്ലാഹു തന്ന ബഹുമാനമല്ലേ? നിങ്ങൾക്ക് അല്ലാഹു തന്ന സ്ഥാനമല്ലേ? അത് നഷ്ടപ്പെടുത്താൻ പാടില്ല പ്രിയപ്പെട്ട മരുമകളെ. അല്ലാഹുവേ, പിന്നെ ആലോചനയാണ്, പിന്നെ ചിന്തകളാണ്, പിന്നെ നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഉമ്മ ഇടക്കിടക്ക് പറയും, മോനെ ആ പൊന്നുമോൾക്കൊന്ന് ഫോൺ വിളിച്ച് നോക്ക്, അവൾക്ക് ഡ്രസ് എടുക്കണ്ടടാ, അവൾക്ക് ഭക്ഷണം കൊടുക്കണ്ടടാ, അവളെ വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തിന്റെ മധുരമൂറുന്ന എത്ര വചനങ്ങളാണ് നിങ്ങളെ പിന്നാരെ ഉമ്മയും വാപ്പയും നിങ്ങളെ പുതിയ ആപ്പിളയോടെ പറഞ്ഞു കൊടുത്തതെന്ന് ചിന്തിക്കാറുണ്ടോ പെങ്ങളെ? അങ്ങനെ ചിന്തിക്കുന്ന ഒരു മരുമകൾക്ക് ഭർത്താവിന്റെ ഉമ്മയോടെ പിണങ്ങാനെ മനസ്സ് വരൂല്ല. നമ്മൾ പറയുമല്ലോ, നമ്മളെ പ്രസവിച്ച നമ്മുടെ പൊന്നാരകുമ്മ 10 മാസം ഗർഭം ചുമന്നത് ശരിയാണ്, ഒരുപാട് സങ്കടങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ സഹിച്ച ഉമ്മയാണ്. അല്ലാഹുവേ, ഇവിടെ പ്രസവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, എന്നാലും നിങ്ങൾ വരുന്നതിന്റെ മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ്, ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന നിങ്ങളെ പൊന്നാരകുമ്മ, ആ ഉമ്മയെ ചീത്ത പറയല്ലേ, ആ വാപ്പയെ ചീത്ത പറയല്ലേ, അങ്ങനെ ഒരു സങ്കല്പം നിങ്ങളെ മനസ്സിലും വേണോ? ഞാൻ കയറി ചെല്ലുന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മയും വാപ്പയും എനിക്കുള്ള സ്വർഗത്തിന്റെ താക്കോലാണെന്ന വിശ്വാസം നിങ്ങളെ മനസ്സിൽ വരുമ്പോഴാണ് ആ കുടുംബ ജീവിതത്തിന്റെ തുടക്കം നമ്മാകുന്നതെന്ന് നമ്മളെ മറന്നു പോവല്ലേ.